ഹലോ, സെൽഫ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് റെഡ്മി 4 എങ്ങനെ അഴിക്കാമെന്നതിനെക്കുറിച്ചാണ്. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. ആദ്യം നമുക്ക് സിം ഡ്രൈവ് ഊരി വയ്ക്കണം. സിം ഡ്രൈവ് ഊരി വെച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേയുടെ സൈഡിൽ തീരുന്ന ഭാഗത്ത് നിന്ന് ഒരു നൈഫിട്ട്, ഡിസ്പ്ലേയുടെ ബോർഡർ ഫ്രെയിം തീരുന്നിടത്തുനിന്ന് ഒരു നൈഫിട്ട് കുറച്ച് ലോക്കുകളുണ്ട്. ആ ലോക്കുകളകത്തി മുകളിലേക്ക് പൊക്കുകയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇനി കുറച്ച് ലോക്കുകളുണ്ട്, സ്ക്രൂകളൊന്നുമില്ല. സൈഡിൽ നിന്ന് ഒരു നൈഫിട്ട് പതുക്കെ 4 സൈഡും തിക്കിയെടുത്താൽ മതിയാവും. ആദ്യം അടിയിലത്തെ സൈഡ് തന്നെ പതുക്കെ ഒന്ന് അകത്തുക. പിന്നെ 4 സൈഡും ശേഖരിച്ച് അകത്തി ലോക്കുകൾ പിടിപ്പിക്കുക. മുകളിലേക്ക് പൊക്കി കഴിയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ ഫിംഗറുള്ള മോഡലാണ്. അപ്പോൾ ഫിംഗറിൻ്റെ സ്ട്രിപ്പ് പൊട്ടാതെ വേണം പതുക്കെ പൊക്കി വെച്ച സ്ട്രിപ്പിൻ്റെ കണക്ടർ ഒന്ന് പിടിപ്പിക്കണം. പതുക്കെ ബാക്ക് കവർ ആന്നു കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കണം, ഫിംഗറിൻ്റെ സ്ട്രിപ്പ് പൊട്ടാതെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സ്ക്രൂകൾ കാണാം. ആ സ്ക്രൂകളെല്ലാം അഴിക്കുക. 6 സ്ക്രൂകളുണ്ട്. ഓരോന്നോരോന്നായിട്ട് അഴിക്കുക. അഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡെക്കൺ പൊക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഡിസ്പ്ലേ കണക്ടർ, ടച്ച്, ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷൻസ്, ഇതെല്ലാം ബാറ്ററി, ഇതെല്ലാം പിടിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൊബൈൽ സംബന്ധമായ ഒട്ടുമിക്ക വീഡിയോകളും ഞാൻ ഈ ചാനൽ വഴി ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു പുത്തൻ കിടിലം വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.